ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ ശ്യാമയുടെ പാട്ട് കേട്ട് അവിടെ ഇരുന്ന ജഡ്ജസും മറ്റ് ഓഡിയൻസും മനസ്സ് നിറഞ്ഞ് കൈയടിക്കുന്നു. ആ കാഴ്ച കണ്ട് സന്തോഷത്തോടെ അഖിലും കൈയടിക്കുമ്പോൾ മനസ്സിൽ കുശുപ്പ് മാത്രം നിറച്ച് അരുന്ധതിയുടെ മറ്റൊരു പ്രതിരൂപം എന്നോണം നിൽക്കുന്ന മാനസയുടെ അമ്മ ദേഷ്യത്തോടെ നോക്കുന്നു. മാനസയ്ക്കും അമ്മയ്ക്കും വല്ലാത്ത അസൂയ തോന്നുന്നു ശ്യാമയോട്. അപ്പോഴാണ് അവിടുത്തെ കോർഡിനേറ്റർ ആയിട്ടുള്ള അവിടുത്തെ ആങ്കർ അവിടേക്ക് എത്തുകയും എല്ലാവരെയും അതിശയിപ്പിക്കുന്ന രീതിയിൽ ശ്യാമ പാടിയെന്നും എല്ലാവരെയും ഞെട്ടിക്കുന്നത് പോലെയായിരുന്നുവെന്നും ശ്യാമയുടെ പെർഫോമൻസ് എന്നും ഏവരെയും അതിശയിപ്പിച്ചു കളഞ്ഞുവെന്നും ഒക്കെ ശ്യാമയെ വാതോരാതെ അവർ പുകഴ്ത്തുന്നു. അതെല്ലാം കേട്ട് കലിയോടെയും കുശുമ്പോടെയും അമർഷത്തോടെയും നോക്കി നിൽക്കുകയാണ് മാനസയും അമ്മയും. അപ്പോഴാണ് അവിടേക്ക് ജഡ്ജസിന്റെ കമന്റ്സ് എന്താണെന്ന് അറിയാനായി ആങ്കർ കാര്യം അന്വേഷിച്ചതും ഉടനെ ജഡ്ജസിന്റെ കമന്റ്സിൽ ആദ്യം ലളിതാമ മറുപടി നൽകി. ലളിതാമ പറഞ്ഞു, ഇവിടെ ഒറ്റയൊരു കാര്യം മാത്രമേ ഉള്ളൂ, ഇവിടെ ഈ സ്റ്റേജിൽ വന്ന് ഈ പ്ലാറ്റ്ഫോമിൽ വന്ന് ഇങ്ങനെ ഒരു മത്സരത്തിൽ പങ്കെടുക്കുമ്പോൾ അത് ഒരു കോമ്പറ്റീഷനാണ് വന്നത് എന്നുള്ള യാതൊരു ടെൻഷനുമില്ലാതെ വളരെ ആത്മധൈര്യത്തോടെ യാതൊന്നും മനസ്സിൽ ചിന്തിക്കാതെ വളരെ ഫ്രീ ആയിട്ട് പാടി. അതാണ് കുട്ടിയുടെ ഏറ്റവും നല്ല പ്ലസ് പോയിന്റ്. ഞാൻ കുട്ടിക്ക് 8 മാർക്ക് തരുന്നു ശ്യാമയ്ക്ക് എന്ന് മേഡം പറഞ്ഞതും എല്ലാവരും വളരെ സന്തോഷത്തോടെ കൈയടിച്ചു. അതിനുശേഷം ജി കെ സാറിനോട് ആങ്കർ കമന്റ് എന്താണെന്ന് അന്വേഷിച്ചു. അദ്ദേഹത്തിന്റെ കമന്റ് നേരെ ശ്യാമയ്ക്ക് നേരെ തിരിഞ്ഞത് വളരെയേറെ സന്തോഷം തോന്നുന്നുവെന്നും ഇത്രയും നല്ല രീതിയിൽ പെർഫോം ചെയ്തല്ലോ, എനിക്ക് കൂടുതലൊന്നും പറയാനില്ല, വളരെയേറെ നന്നായി, ഞാൻ ശ്യാമയ്ക്ക് 8 പോയിന്റ് തരുന്നു എന്ന് അദ്ദേഹവും അറിയിച്ചു. അതിനുശേഷം നേരെ വിജി തമ്പി സാറിന്റെ കമന്റ്സിനായി ആങ്കർ മാറുന്നു. അപ്പോഴേക്കും അദ്ദേഹം പറഞ്ഞത്, സത്യത്തിൽ ഈ പാട്ട് പാടി കുട്ടിയങ്ങ് തുടങ്ങിയപ്പോൾ ഞാൻ അതിലങ്ങ് ലയിച്ചിരിക്കുകയാണ്. മനസ്സിന് വല്ലാത്തൊരു സന്തോഷം തോന്നി, വല്ലാത്തൊരു ഉണർവ് തോന്നി. അതാണ് ഈ പാട്ടിലൂടെ എനിക്ക് കിട്ടിയ ഏറ്റവും വലിയ കാര്യം. പിന്നെ പറയാൻ കഴിയാതെ വയ്യ. കാരണം ഇവിടെ വന്നത് ഒരു കോമ്പറ്റീഷനാണെന്നോ ഇവിടെ വന്ന് മത്സരിച്ച് തനിക്ക് ഫസ്റ്റ് ആകണമെന്നോ എന്നുള്ള യാതൊരു ചിന്താഗതിയും ഇല്ലാതെ വളരെ ഫ്രീ ആയി തന്നെയാണ് കുട്ടി പാടിയിരിക്കുന്നത്. അതിനേക്കാൾ ഉപരി കുട്ടിയുടെ ആ ആലാപന ശൈലിയും, ഒന്നും പറയാനില്ല, ഒരു കുഴപ്പവും പറയാനില്ല, ഞാനും കുട്ടിക്ക് 8 മാർക്ക് തരുന്നു. അങ്ങനെ 3 ജഡ്ജസ്മാരും ശ്യാമയ്ക്ക് 8 മാർക്ക് വീതം നൽകി. അത് കേട്ടതോടെ ആങ്കർ വളരെയേറെ സന്തോഷത്തിലായി. ശ്യാമ നമ്മുടെ ഈ മ്യൂസിക് റിയാലിറ്റി ഷോയിലെ ഏറ്റവും അവസാനത്തെ കണ്ടസ്റ്റന്റ് ആയിരുന്നു. എന്നാൽ നമ്മൾ ഇത്രയും നേരം കണ്ട കണ്ടസ്റ്റൻസിൽ ഒന്നാമതായി നിന്നിരുന്നത് മാനസയാണ്. 22 മാർക്ക് നേടി ഒന്നാമതായി നിന്ന മാനസയെ പിന്നിലാക്കിക്കൊണ്ട് ശ്യാമത 24 മാർക്ക് കരസ്ഥമാക്കിയിരിക്കുന്നു. അടുത്ത സെക്കൻഡ് റൗണ്ടിലേക്ക് ശ്യാമയ്ക്ക് സുസ്വാഗതം. അടുത്ത റൗണ്ടിൽ ശ്യാമയും നമുക്കൊപ്പമുണ്ട് എന്ന് പറഞ്ഞ് ശ്യാമയെ അഖിലിന് അരികിലേക്ക് പോകാനായി ആങ്കർ അനുവദിച്ചു. അഖിൽ ശ്യാമയെ നോക്കി വളരെ നന്നായി എന്ന് പറഞ്ഞ് ശ്യാമയെ അഭിനന്ദിക്കുന്നു. അത് കേട്ടതും അതിശയത്തോടെ ശ്യാമ ചോദിച്ചു, ശരിയാണോ സാർ എന്ന് ചോദിച്ചതും അതെ, എന്തായാലും എനിക്ക് ഇഷ്ടപ്പെട്ടോ എന്ന് പറഞ്ഞ് ശ്യാമയെ ചേർത്ത് പിടിച്ചതും താങ്ക് യു സാർ എന്ന് പറഞ്ഞ് ശ്യാമ സന്തോഷിക്കുന്നു. അങ്ങനെ അഖിൽ തൻ്റെ സന്തോഷം പങ്കുവെച്ച് കഴിയുമ്പോഴാണ് അടുത്ത ആ കോമ്പറ്റീഷൻ വരാൻ പോകുന്നത്. മാനസയും ശ്യാമയും തമ്മിലുള്ള കോമ്പറ്റീഷനാണ് എന്നും അതുകൊണ്ട് തന്നെ വളരെ ടൈറ്റ് ആയിട്ടുള്ള മത്സരമായിരിക്കും ഇന്ന് നമ്മളുടെ മുന്നിൽ വരാൻ പോകുന്നത് എന്ന് ആങ്കർ ഓഡിയൻസിനോടും ആയി പറയുന്നു. എല്ലാ സംസാരം കഴിയുമ്പോൾ അതിൻ്റെ എല്ലാം ശ്രോതാവായി നിന്നിരുന്ന മാനസയുടെ അമ്മ ദേഷ്യത്തോടെ മാനസയോട് പറഞ്ഞു, മോളെ നമ്മൾ കരുതിയത് പോലെയൊന്നും അല്ല ശ്യാമ, അവളെ നമ്മൾ ശരിക്കും സൂക്ഷിക്കണം. ഇനിയുള്ള ഓരോ ഓരോ സ്ഥാനവും അല്ലെങ്കിൽ ഇനിയുള്ള ഓരോ കോമ്പറ്റീഷനും നമ്മളെ സംബന്ധിച്ച് വളരെ നിർണായകമാണ്. അവളെ ഏത് വിധേനയും തകർത്തേ തീരൂ. ഈ മ്യൂസിക് റിയാലിറ്റി ഷോയിൽ ഒന്നാമതാകേണ്ടത് എൻ്റെ മോള് തന്നെയാണ്. എൻ്റെ മോളെ പിന്തള്ളിക്കൊണ്ട് ഒരു ശ്യാമയും വരണ്ട. അതിന് വേണ്ടത് എന്തും അതിന് ഏത് അങ്ങേയറ്റം വരെയും ഈ ഞാൻ പോകും എന്ന് പറഞ്ഞുകൊണ്ട് മാനസയുടെ അമ്മ ശ്യാമയെ താൻ ഈ മ്യൂസിക് റിയാലിറ്റി ഷോയിൽ വിജയിക്കാൻ അനുവദിക്കില്ല, വിജയിയാകാൻ അനുവദിക്കില്ല എന്ന ആ ഒരു ദൃഢനിശ്ചയം അരുന്ധതിയെ എന്ന പോലെ മറ്റൊരു അരുന്ധതിയുടെ പ്രതിരൂപമായിട്ട് അവിടെ ആ ഒരു തീരുമാനത്തിലേക്ക് ആ സ്ത്രീ എത്തിച്ചേരുന്നു. അത് കേട്ടതും മാനസ തൻ്റെ അമ്മയുടെ ആ വാക്കുകൾ കേട്ട് എന്തായാലും താൻ വലിയൊരു പ്ലേബാക്ക് സിംഗറുടെ ഒരു മ്യൂസിഷ്യയുടെ ഏറ്റവും നല്ല ഒരു ശിഷ്യയായിരുന്നെന്നും ഇത്രയും നാൾ തൻ്റെ പേരിനോട് കിടപിടിക്കാൻ ആരും ഇന്നേവരെ വന്നിട്ടില്ല എന്നുള്ള അഹങ്കാരവുമായിരുന്നു മാനസയ്ക്കും മാനസയുടെ അമ്മയുടെയും മുഖത്ത്. എന്നാൽ ഇപ്പോൾ ശ്യാമ അവർക്ക് അതിനെല്ലാം ഒരു വെല്ലുവിളിയായി വന്നിരിക്കുന്നത്. അവരെ സംബന്ധിച്ച് എങ്ങനെയും ശ്യാമയെ തകർക്കുക എന്ന ഒരു
തീരുമാനത്തിലേക്ക് എത്തിച്ചേർന്നു. അങ്ങനെ ശ്യാമിക്ക് പുതിയതായി മറ്റൊരു ശത്രു കൂടി ആ നിമിഷം അവിടെ ഉടലെടുത്തു. അതിനുശേഷം അരുൺ അഭിരാമിയെ കാണുവാനായി വർക്കേഴ്സിന്റെ ഗസ്റ്റ് ഹൗസിലേക്ക് എത്തുന്നു. അവിടെ വന്ന് വാതിൽ മുട്ടി, അഭിരാമി ഇത് ഞാനാ അരുൺ. അപ്പോഴേക്കും പതുക്കെ അഭിരാമി വാതിൽ തുറന്ന് പുറത്തേക്കിറങ്ങി. അരുൺ, എന്താ അരുൺ എന്റെ മോൾ എവിടെ എന്ന് ചോദിച്ചതും അവൾ വളരെ സന്തോഷവതിയാണ്, അവൾക്ക് ഒരു സങ്കടവുമില്ല, അവൾ ഹാപ്പി ആയിട്ടിരിക്കുന്നു, അവളെ കുറിച്ച് ഓർത്ത് താൻ വിഷമിക്കണ്ട എന്ന് പറയുമ്പോൾ അഭിരാമി പറഞ്ഞു, അരുൺ എനിക്ക് എന്റെ മോളെ കാണണം, എനിക്ക് അവളെ കാണണം അരുൺ എന്ന് പറഞ്ഞ് അരുണിനോട് തന്റെ മോളെ കാണിച്ചു തരുമോ എന്ന് അഭിരാമി ആവശ്യപ്പെടുമ്പോൾ അഭിരാമിയുടെ ആ ആവശ്യം കേട്ട് അരുൺ പറഞ്ഞു, അഭിരാമി എനിക്ക് ഇവിടേക്ക് കൊണ്ടുവരാൻ കഴിയില്ല, അതുകൊണ്ടാണ് ഞാൻ അഭിരാമിയെ കണ്ട വിവരം ഇതുവരെയായിട്ടും മോളോട് ഞാൻ പറഞ്ഞില്ല. ഉടനെ അഭിരാമി പറഞ്ഞു, ഞാൻ ജീവനോടെ ഇരിപ്പുണ്ടായെന്നുള്ള വിവരമെങ്കിലും എൻ്റെ മോളെ ഒന്ന് അറിയിക്കണം എനിക്ക്, അതിനാണ് അരുൺ എന്ന് പറഞ്ഞതും അരുൺ പറഞ്ഞു, എൻ്റെ മോള് ഇപ്പോൾ സന്തോഷവതിയാണ്, ഞാൻ തന്നെ കണ്ട വിവരം ഇതുവരെയായിട്ടും എനിക്ക് മോളോട് പറയാൻ കഴിഞ്ഞിട്ടില്ല, ഞാൻ പറയാത്തത് മനഃപൂർവ്വമാണ്, അറിയാമല്ലോ മോൾ ഈ വിവരം അറിഞ്ഞു കഴിഞ്ഞാൽ ഉടനെ എനിക്ക് എൻ്റെ അമ്മയെ കാണണമെന്ന് പറഞ്ഞ് ബഹളം ഉണ്ടാക്കും, അങ്ങനെ സംഭവിച്ചാൽ അതോടെ എല്ലാം തകരും, അറിയാമല്ലോ എനിക്ക് മോളെ എവിടേക്ക് കൂട്ടിക്കൊണ്ടു വരാൻ കഴിയുകയുമില്ല, അതാണ് അങ്ങനെ വന്നു കഴിഞ്ഞാൽ വീട്ടിലുള്ളവർക്കെല്ലാം സംശയം ഏറുകയും ചെയ്യും. അതുകൊണ്ട് അഭിരാമി സമാധാനപ്പെട്, താമസിയാതെ മോളെ കാണാനുള്ള ഒരു വഴി ഞാൻ ഉണ്ടാക്കി തരാം, എന്താ അതുപോലെ താൻ സങ്കടപ്പെടാതെ സമാധാനത്തോടെ ഇരിക്കുക അഭിരാമി, ഈ കണ്ണുനീര് തുടയ്ക്ക് എന്ന് പറഞ്ഞ് അഭിരാമിയോട് കരയാതിരിക്കാനെ അരുൺ ആവശ്യപ്പെടുമ്പോൾ അഭിരാമി ആകെ സങ്കടത്തോടെ അങ്ങനെ നിന്നു. ഉടനെ അരുൺ തന്നെ അഭിരാമിയുടെ ആ കണ്ണുനീര് തുടയ്ക്കാനായി കൈ ഉയർത്തി ആ കണ്ണിനരികിലേക്ക് ആ കവിളത്ത് കൈ തൊട്ടു തൊട്ടില്ല എന്നുള്ള അവസ്ഥയിലേക്ക് എത്തുമ്പോൾ പെട്ടെന്ന് ഒരു കാറ് വന്ന് താഴെ നിൽക്കുന്ന ശബ്ദം കേട്ടു. ആരായിരിക്കുമെന്ന ആശങ്കയോടെ അവർ രണ്ടുപേരും താഴേക്ക് നോക്കുമ്പോഴാണ് അവിടെ ഐശ്വര്യ വന്നതായിട്ട് അവർക്ക് മനസ്സിലായത്. ഐശ്വര്യ കാറിൽ നിന്ന് ഇറങ്ങുന്നത് മുകളിൽ നിന്ന് അവർ കാണുന്നു. അത് കണ്ടതോടെ വേഗം അരുൺ അഭിരാമിയോട് പറഞ്ഞു, അയ്യോ ഐശ്വര്യ വരുന്നുണ്ട്. അപ്പോഴേക്കും അഭിരാമി പറഞ്ഞു, അയ്യോ എൻ്റെ തട്ടം എൻ്റെ ദൈവമേ എന്ന് പറഞ്ഞ് അഭിരാമി ആകെ ടെൻഷനാകുമ്പോൾ ഉടനെ അരുൺ പറഞ്ഞു, വേഗം ചെന്ന് ആ തട്ടം എടുത്തിട്ട്. ഉടനെ അഭിരാമി ആ തട്ടം എടുക്കാനായി അകത്തേക്ക് കയറി പോകുന്ന സമയത്ത് ഐശ്വര്യ ആ സ്റ്റെയർ കയറി മുകളിലേക്ക് വന്നുകൊണ്ടിരുന്നു. ഉടനെ അരുൺ വേഗം മറ്റൊരു ഡോറ് തുറന്ന് അകത്തേക്ക് കയറി. ഈ സമയത്ത് അവിടേക്ക് വന്നെത്തിയ ഐശ്വര്യ വേഗം അകത്തേക്ക് വന്നു. അല്ല ഇവിടെ ആരും ഇല്ലേ, ഇതെന്താ ഈ ഡോറൊക്കെ ഇങ്ങനെ തുറന്നിട്ടിരിക്കുന്നത് എന്ന് ആകെ അതിശയത്തോടെ, ഈ വാതിൽ തുറന്നിട്ടിട്ട് ഇതെവിടെ പോയി എന്നെല്ലാം ആകെ സംശയത്തിൽ ഐശ്വര്യ നോക്കി. അരുൺ കയറിയ ആ ഡോറ് കൂടി ഒന്ന് ഓപ്പൺ ചെയ്യാനായി നോക്കി. അപ്പോഴേക്കും അത് ലോക്കാണല്ലോ, എന്നിട്ട് ഈ വാതിൽ തുറന്നിട്ടാ എവിടെ പോയി അഭിരാമി ജാസ്മിൻ എന്ന് ഐശ്വര്യ ഇങ്ങനെ ആലോചിച്ചിട്ട് വേഗം വിളിച്ചു, ജാസ്മിൻ ജാസ്മിൻ എന്ന് ഉറക്കെ വിളിച്ചുകൊണ്ടിരുന്നു. ഉടനെ അരുൺ ഉള്ള ആ റൂം തുറക്കാനായി ശ്രമിക്കുന്നത് കണ്ട് അരുൺ പതുക്കെ ഐശ്വര്യ അറിയാതെ അകത്തു നിന്ന് ലോക്ക് ചെയ്യുന്നു. ഈ സമയത്ത് ഐശ്വര്യ വേഗം അഭിരാമി ജാസ്മിനെ വിളിച്ചുകൊണ്ടിരിക്കുമ്പോൾ ജാസ്മിൻ തട്ടുവിട്ടിട്ട് വേഗം പുറത്തേക്ക് ഇറങ്ങി വന്നു. എന്താ മേഡം എന്ന് ചോദിച്ചുകൊണ്ട്, അല്ല ഞാൻ നിന്നെ കുറേ നേരമായാലും വിളിക്കുന്ന, എവിടെയായിരുന്നു നീ എന്ന് ചോദിച്ചിട്ടും, ഞാൻ കിച്ചണിലായിരുന്നു മേഡം, ഫുഡ് ഉണ്ടാക്കുമായിരുന്നു എന്ന് പറഞ്ഞു. അതെ നീ ഇന്ന് കുറേ ഷൈൻ ചെയ്തല്ലോ, ഓഫീസിൽ വലിയൊരു പ്രകടനം കാഴ്ചവെച്ചില്ലേ എന്ന് പറഞ്ഞതും, എന്താ മേഡം എനിക്കൊന്നും മനസ്സിലായില്ല എന്ന് പറഞ്ഞതും ഉടനെ അഭിരാമിയോട് വേഗം ഐശ്വര്യ പറഞ്ഞു, നിനക്ക് മനസ്സിലായില്ലെന്നോ, നീ നുണയൊന്നും പറയണ്ട, നീയേ ഇന്നവിടെ കാണിച്ചത് എന്തായാലും ഒട്ടും ശരിയായില്ല, എനിക്ക് വളരെ വേണ്ടപ്പെട്ട ആളാണ് സുമലത, എന്നോട് വളരെ സ്നേഹവും ആത്മാർത്ഥതയുമുള്ള ഒരു ജോലിക്കാരി, അവളുടെ ജോലി കളയുന്ന രീതിയിലായിരുന്നു ഇന്നത്തെ നിന്റെ പ്രകടനം, ഇനി മേലാൽ ഇത്തരത്തിലുള്ള പ്രകടനം നീ കാഴ്ചവെച്ചാലുണ്ടല്ലോ ആദ്യം ധരിക്കുന്നത് നിന്റെ ജോലിയായിരിക്കും. ഉടനെ ജാസ്മിൻ പറഞ്ഞു, അയ്യോ മേഡം ഞാനൊരു തെറ്റും കാണിച്ചില്ല, അതിൽ മേഡം ചെക്ക് ചെയ്ത് നോക്ക്, ഞാൻ പറഞ്ഞത് സത്യം തന്നെയാണ്, അതിനകത്ത് അത്രയും തുകയുടെ തിരുമറി നടന്നിട്ടുണ്ടായിരുന്നു മേഡം എന്ന് പറഞ്ഞതും ഐശ്വര്യ പറഞ്ഞു, അതൊക്കെ നീ പറയുന്നതല്ലേ, എന്താ അതിന് തെളിവുള്ളത് എന്ന് ചോദിച്ചതും ഐശ്വര്യയോട് ജാസ്മിൻ പറഞ്ഞു, മേഡം അത് മേഡം ചെക്ക് ചെയ്താൽ അറിയാം, അങ്ങനെ 300,000 രൂപ കമ്പനിയിൽ നിന്ന് പോയാൽ കമ്പനി ലോസിലേക്ക് പോവില്ലേ, നഷ്ടത്തിലേക്ക് പോവില്ലേ എന്ന ജാസ്മിൻ്റെ ചോദ്യം കേട്ട് ഐശ്വര്യ പറഞ്ഞു, അതിന് നിനക്കെന്താ പ്രശ്നം, ഞങ്ങളുടെ കമ്പനി അത് ചിലപ്പോൾ ലാഭത്തിലാകും നഷ്ടത്തിലാകും, അതിലോ അതോർത്ത് നീ ടെൻഷൻ ആവേണ്ട, പറഞ്ഞു കേട്ടല്ലോ മര്യാദയ്ക്ക് ഇനി ഞാൻ പറയുന്ന അനുസരിച്ച് നീ നിന്നില്ല എന്നുണ്ടെങ്കിൽ പിന്നെ നിനക്ക് സംഭവിക്കാൻ പോകുന്നത് എന്താണെന്ന് എന്നെ കൊണ്ട് നീ പറയിക്കണ്ടല്ലോ, അതുകൊണ്ട് മര്യാദയ്ക്ക് ഞാൻ പറയുന്നത് പോലെ നീ ചെയ്തു, ഇനി മേലാൽ ഇങ്ങനെ ഒരു ഓവർഷൈൻ ഇനി നിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായാൽ അന്ന്
നിന്റെ ജോലി ഞാൻ തീർപ്പിക്കും. പിന്നെ ഞാനിപ്പോൾ ഇവിടേക്ക് വന്നത് ഇവിടുത്തെ റൂമൊക്കെ എനിക്കൊന്ന് പരിശോധിക്കണം. നീ ഇവിടെ വല്ല ഹീറ്ററോ എസിയോ വല്ല ഉപയോഗിക്കുന്നുണ്ടോ എന്ന് എനിക്കറിയണ്ടേ എന്ന് പറഞ്ഞത്. ഐശ്വര്യയോട് അഭിരാമം പറഞ്ഞു, ഇല്ല മേഡം, അങ്ങനെയൊന്നും ഞാനിവിടെ ഉപയോഗിക്കുന്നില്ല. ജാസ്മിൻ, മാറി നിൽക്ക്. ഇവിടെ കമ്പനിയിൽ വരുന്നവരൊക്കെ ആദ്യം വലിയ ഇല്ലായ്മയും പ്രശ്നങ്ങളും ഒക്കെ പറഞ്ഞിട്ടാണ് ഇവിടെ കമ്പനിയിൽ കയറിക്കൂടുന്നത്. അതിനുശേഷം കമ്പനിയിൽ ജോലി കിട്ടിക്കഴിഞ്ഞാലോ പിന്നെ അവരുടെ സ്വഭാവം അങ്ങ് മാറില്ലേ. അവർ പിന്നെ ചെയ്യുന്നത് എന്താണെന്നറിയാവോ? ഇതുപോലെ ഹീറ്ററും എസിയും ഒക്കെ കൊണ്ടുവന്ന് ഇവിടെ എല്ലാം വെക്കും. എന്നിട്ട് കമ്പനിയുടെ ചെലവിൽ അങ്ങനെ സുഖമായിട്ട് ജീവിക്കും. അതുകൊണ്ട് എനിക്ക് പരിശോധിച്ചേ പറ്റൂ. അങ്ങനെ അകത്തേക്ക് കയറാനായി ഒരുങ്ങുമ്പോൾ അഭിരാമൻ തടഞ്ഞു. അയ്യോ മേഡം, വേണ്ട മേഡം, ഇല്ല, അങ്ങനെയൊന്നും ഞാൻ ഉപയോഗിക്കുന്നില്ല. ഉടനെ ജാസ്മിനോട് ചോദിച്ചു, അല്ല എന്താ നിനക്കാകെ ടെൻഷൻ പോലെ? നീ എന്ത് കള്ളത്തരം ഒളിപ്പിക്കുന്ന പോലെ എന്നൊക്കെ ജാസ്മിനോട് സംശയത്തോടെ ഐശ്വര്യ അന്വേഷിച്ചു. അപ്പോഴാണ് തൊട്ടപ്പുറത്തെ റൂം തുറക്കാനായി ആദ്യം താൻ വന്നപ്പോൾ കണ്ട ആ റൂം ഓപ്പൺ ചെയ്യാൻ ഐശ്വര്യ ആ ലോക്കിലേക്ക് പിടിച്ചു. അപ്പോഴേക്കും പെട്ടെന്ന് അകത്ത് നിന്ന അരുൺ ആകെ ടെൻഷൻ അങ്ങനെ നിൽക്കുമ്പോൾ ഉടനെ തന്നെ ഐശ്വര്യയുടെ ഫോൺ റിങ് ചെയ്തു. ഐശ്വര്യ കോൾ എടുത്തു. എന്താ അമ്മേ, എന്താ ഈ സമയത്ത് എന്ന് ചോദിച്ചതും, അല്ലമ്മേ, ഞാനിവിടെ കമ്പനി സ്റ്റാഫുകളുടെ ഗസ്റ്റ് ഹൗസില്ലേ അവിടെ വന്നിരിക്കുകയാണ്. ഞാൻ ഇപ്പം തന്നെ വരാമേ എന്ന് പറഞ്ഞ് ഐശ്വര്യ ഫോൺ വെച്ചതും ഉടനെ ഐശ്വര്യ ഫോൺ വെച്ച് കഴിഞ്ഞ ഉടനെ തന്നെ അഭിരാമിയുടെ നേരെ തിരിഞ്ഞ് ഐശ്വര്യ പറഞ്ഞു, ജാസ്മിൻ, ഞാൻ പറഞ്ഞേക്കുന്ന നിനക്ക് ഓർമ്മയുണ്ടല്ലോ, ഇത്തവണത്തേക്ക് നീ രക്ഷപ്പെട്ടു. അടുത്ത തവണ ഞാൻ വന്നാൽ ഇവിടെ എല്ലാം ചെക്ക് ചെയ്തിട്ടേ ഞാൻ പോകൂ, പറഞ്ഞു കേട്ടല്ലോ എന്ന് പറഞ്ഞു. ശരി മേഡം എന്ന് പറഞ്ഞ് ഐശ്വര്യയെ അഭിരാമി യാത്ര അയക്കുന്നു. അങ്ങനെ ഐശ്വര്യ അവിടെ നിന്ന് പോകുന്ന സമയത്ത് അരുൺ പതുക്കെ വാതിൽ തുറന്ന് പുറത്തേക്ക് നോക്കി. ഐശ്വര്യയുടെ പിടിയിൽ നിന്ന് രക്ഷപ്പെട്ടതിൻ്റെ ആശ്വാസമായിരുന്നു അഭിരാമിക്കും അരുണും. ഉടനെ അരുൺ പറഞ്ഞു, താൻ ടെൻഷൻ ആവണ്ട എന്ന് പറഞ്ഞ് അഭിരാമിയെ ആശ്വസിപ്പിച്ചതിന് ശേഷം ഇനിയും ഇതുപോലെ എന്തെങ്കിലും സാഹചര്യം ഉണ്ടാകുമെന്ന ആശങ്കയിൽ അഭിരാമി അരുണിനെ നോക്കുമ്പോൾ എന്ത് പറയുന്നറിയാതെ അരുണുമാകെ വിഷമിച്ചു നിന്നു. അതിനുശേഷം മ്യൂസിക് റിയാലിറ്റി ഷോ ടി വിയിൽ ടെലികാസ്റ്റ് ചെയ്ത സമയത്ത് ആനന്ദ നിലയത്തിൽ എല്ലാവരും ഇരുന്ന് ആ കാഴ്ച കാണുന്നു. റിയാലിറ്റി ഷോയിൽ ശ്യാമയെ അടുത്ത കണ്ടസ്റ്റന്റിന്റെ പാട്ട് പാടാൻ പോകുന്നുവെന്ന് പറഞ്ഞ് ശ്യാമയെ ആങ്കർ ഇൻവൈറ്റ് ചെയ്തു. അതിനുശേഷം ശ്യാമ പാടുകയുമാണ്. പാട്ട് കേട്ട് എല്ലാവരും ആസ്വദിച്ച് അങ്ങനെ അതിലിരുന്നു. എല്ലാവരും ലയിച്ചതിലിരിക്കുകയും അഖിലിനെ ശ്യാമയുമെല്ലാം ടി വിയിലൂടെ കാണുകയും ചെയ്ത സന്തോഷമായിരുന്നു ആനന്ദ നിലയത്തിൽ ഏവർക്കും. എല്ലാവരും പാട്ട് തീർന്നതും വളരെ ആവേശത്തോടെ കൈയടിച്ചു. വസുന്ധരയും അത് മനഃപൂർവ്വം തന്നെ കൈയടിക്കുന്നു. അങ്ങനെ എല്ലാവരും വളരെ സന്തോഷത്തിൽ അങ്ങനെ കൈയടിച്ചിരിക്കുമ്പോൾ എൻ്റെ ശ്യാമേച്ചി സൂപ്പറാ, എൻ്റെ ശ്യാമേച്ചി ജയിക്കും എന്ന് അത് കേട്ടിരുന്ന ശ്രീകുട്ടിക്ക് പറയുന്നു. അപ്പോഴേക്കും അത് കേട്ട വസുന്ധര പറഞ്ഞു, ഞാൻ സമ്മതിക്കുന്നു, ശ്യാമ നന്നായി പാടി എന്ന് വസുന്ധരയും അങ്ങനെ ഒരു അഭിനന്ദനം പറയുന്നു. അത് കേട്ട ഉടനെ അങ്ങനെ ഒരു വാക്ക് വസുന്ധരയുടെ നാവിൽ നിന്ന് കേട്ടതോടെ ഉടനെ ആനന്ദവർമ്മ പറഞ്ഞു, ഞാൻ പറഞ്ഞില്ലേ വസു, ശ്യാമ ഇതിലും ഇതിലും ഉയരങ്ങളിലേക്ക് പോകും, നോക്കിക്കോ. ശ്യാമ മോള് ഇനിയും ഇതുപോലെയുള്ള മ്യൂസിക് റിയാലിറ്റി ഷോയിൽ പങ്കെടുത്ത് അവൾ ഒന്നാം സ്ഥാനം നേടുകയും ചെയ്യും. ഇതിൽ ഒന്നാം സ്ഥാനത്തേക്ക് എത്താൻ പോകുന്നത് എൻ്റെ മോള് തന്നെയാണ് എന്ന് പറഞ്ഞു. നമുക്കെല്ലാം അഭിമാനിക്കാം, നമ്മുടെ മോളാണെന്ന് പറഞ്ഞ് എന്നെല്ലാം ആനന്ദവർമ്മ വലിയ ആവേശത്തോടെ പറയുമ്പോൾ ഇതെല്ലാം കേട്ട് ആദിത്യം പറഞ്ഞു, ഇത് ഞങ്ങളുടെ അനുജത്തിയാന്ന് പറഞ്ഞ് ഏട്ടന്മാരാണ് ഞങ്ങൾക്ക്, മറ്റുള്ളവരുടെ മുന്നിൽ ഒരു ഗമയോടെ നടക്കാവല്ലോ എന്ന് ആദിത്യം പറഞ്ഞത് കേട്ട് അരുൺ പറഞ്ഞു, അതെ, എൻ്റെ ഫ്രണ്ട്സിൻ്റെ ഇടയിലൊക്കെ ശ്യാമ എൻ്റെ അനിയത്തിയാണെന്ന് പറഞ്ഞ് വേണം എനിക്കൊന്ന് ഷൈൻ ചെയ്യാൻ എന്ന് അരുണും അറിയിച്ചു. ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോൾ അമൃത പറഞ്ഞു, അമ്പടാ, അപ്പോൾ നിങ്ങളുടെ അനുജത്തിയായിട്ടങ്ങ് ഏറ്റെടുത്തു. അതെ, നിങ്ങളുടെ മാത്രമല്ല, ശ്യാമയെ എൻ്റെ അനുജത്തിയാ, അതുകൊണ്ട് ഞാൻ എൻ്റെ കുടുംബക്കാരുടെ ഇടയിൽ ശ്യാമയുടെ പേര് പറഞ്ഞ് ഞാനും ഒരാളാകും എന്ന് അമൃതയും പറയുന്നത് കേട്ട് ആനന്ദവർമ്മയും മറ്റെല്ലാവരും വളരെ സന്തോഷത്തോടെ ചിരിച്ചു. ഇത് കേട്ടതോടെ ഐശ്വര്യ കുശുമോടെ പറഞ്ഞു, ഓ, ഒരു മ്യൂസിക് റിയാലിറ്റി ഷോയിൽ ഫസ്റ്റ് റൗണ്ടല്ലേ അങ്ങ് കഴിഞ്ഞുള്ളൂ, ഇനിയും എത്രയോ റൗണ്ടുകൾ കിടക്കുന്നു. അതൊക്കെ വിജയിച്ചാലല്ലേ അങ്ങനെ അങ്ങ് ശ്യാമയെ എല്ലാവർക്കും വിജയമായിട്ട് പ്രഖ്യാപിക്കാൻ കഴിയും. അത് കേട്ട ഉടനെ എല്ലാവരും ആകെ സംശയത്തെ ദേഷ്യത്തോടെയും ഐശ്വര്യയുടെ കുശുമ്പൊക്കെ കണ്ട് നോക്കുന്ന സമയത്ത് ഉടനെ അരുൺ പറഞ്ഞു, ഐശ്വര്യയെ നിനക്ക് വല്ലാത്ത കുശുമാണ്. ഉടനെ ഐശ്വര്യ പറഞ്ഞു, ഓ, അവളിപ്പോൾ ഒരു ചെറിയ സെലിബ്രിറ്റി ആയി, അത് ശരിയാ എന്ന് പറയുമ്പോൾ അരുൺ പറഞ്ഞു, ഐശ്വര്യയെ നാണം ഇല്ലല്ലോ,
ഇങ്ങനെ ഈ കുശുമ്പും മുനായ്മയൊക്കെ കൊണ്ട് മനസ്സിൽ കൊണ്ടു നടക്കാൻ ഇത് വല്ലാത്ത നാണക്കേട് തന്നെ ഐശ്വര്യ എന്ന് പറയുമ്പോൾ ആദിത്യം പറഞ്ഞു, ഐശ്വര്യ ഒരു കാര്യം മനസ്സിലാക്കിക്കോ മോളെ, ഇത്തരം ചിന്താഗതിയൊക്കെ മോള് മാറ്റിയെടുക്കുന്നതാണ് നല്ലത്. അവൾ ഞങ്ങളുടെ അനുജത്തിയാണ് എന്നതിൽ ഞങ്ങൾക്ക് സന്തോഷവും അഭിമാനവും ഉണ്ട് അങ്ങനെ പറയാൻ. അപ്പോഴേക്കും ഇത്തരം സംസാരമൊക്കെ എങ്ങനെയൊക്കെ തോന്നുന്നത്, മോളുടെ മനസ്സിൽ ശ്യാമിയോട് ഇപ്പോഴും വിദ്വേഷവും വിരോധവും വെറുപ്പും ഒക്കെ ഉള്ളത് കൊണ്ടാണ് ഐശ്വര്യ എന്ന് ആദിത്യം പറഞ്ഞത് കേട്ട് അരുൺ പറഞ്ഞു, ഏട്ടൻ പറഞ്ഞ് മനസ്സിലായില്ലേ, ഇനിയെങ്കിലും അത്തരം ചിന്താഗതികളൊക്കെ കളഞ്ഞിട്ട് ഒരു മനുഷ്യനായി ജീവിക്കാനാണ് ഏട്ടൻ പറഞ്ഞതെന്ന് അരുൺ പറഞ്ഞു. ഉടനെ ഐശ്വര്യ പറഞ്ഞു, ദേ അരുണെ വേണ്ട, വെറുതെ അവളുടെ പേരിൽ എന്നോട് വഴക്കിടാൻ വരണ്ട, എനിക്കത് ഇഷ്ടമല്ല എന്ന് പറഞ്ഞ് ഐശ്വര്യ ദേഷ്യപ്പെടുമ്പോൾ ഉടനെ എല്ലാം കേട്ടിരുന്ന വസുന്ധര പറഞ്ഞു, മതി മതി മതി, തർക്കം മതി, നിർത്തിക്കോ എന്ന് വസുന്ധര ഇരുവരോടുമായി അറിയിക്കുന്നു. അത് കേട്ട ഉടനെ ഐശ്വര്യ കരുതുള്ളി അവിടെ നിന്ന് പോകുന്നു. ഈ സമയത്ത് ആനന്ദവർമ്മ, എന്തായാലും ശ്യാമ ഇത്രയും നല്ല പാട്ടുകാരിയായതിൻ്റെ സന്തോഷത്തിൽ എല്ലാവരും അങ്ങനെ ആവേശത്തോടിരിക്കുമ്പോഴാണ് ശ്യാമയുടെ മാർക്ക് ആങ്കർ പറയുന്നത്. അങ്ങനെ ജഡ്ജസിൻ്റെ കമൻസ് എല്ലാം അവർ കേട്ടതിന് ശേഷം ശ്യാമിക്ക് കിട്ടിയ ആ മാർക്കിനെ കുറിച്ച് റിയാലിറ്റി ഷോയിൽ പറയുകയും ഇതുവരെയുള്ള കണ്ടസ്റ്റൻ്റിൽ ഏറ്റവും കൂടുതൽ മാർക്ക് നേടിയത് ശ്യാമയാണെന്ന് അങ്ങനെ വളരെ അഭിമാനത്തോടെ അവർ വിളിച്ചു പറയുമ്പോൾ ആനന്ദ നിലയത്തിലിരുന്ന എല്ലാവരും ഒന്നാകെ കൈയടിച്ചു. വസുന്ധരയും അതിനൊപ്പം ചേർന്ന് വളരെ അഭിമാനത്തോടെ ശ്യാമ തൻ്റെ മരുമകളാണെന്നുള്ള അഭിമാനത്തോടെയും അഹങ്കാരത്തോടെയും കൈയടിക്കുന്നു. ഈ കാഴ്ച കണ്ട് വസുന്ധര വളരെ സന്തോഷിച്ച് കൈയടിക്കുന്നത് കണ്ട് ഐശ്വര്യ ഒന്ന് പിന്തിരിഞ്ഞു നോക്കി. അമ്മയുടെ മനസ്സും മാറി തുടങ്ങിയിരിക്കുന്നു. ഇത് ഒരിക്കലും അനുവദിച്ചു കൊടുത്തുകൂടാ. അമ്മയ്ക്ക് ഇപ്പോൾ അവളോടൊരു സ്നേഹം ഉണ്ടായി കഴിഞ്ഞു. അത് അനുവദിച്ചാൽ എൻ്റെ സ്ഥാനമാണ് ഇല്ലാതാകുന്നത്. അത് ഞാൻ സമ്മതിക്കില്ല. അവളെ ഇനിയും ഈ വീട്ടിലേക്ക് തിരികെ കയറ്റാൻ ഒരിക്കലും ഞാൻ അനുവദിക്കില്ല. അതിനെന്താ വേണ്ടതെന്ന് ഉടനെ ചെയ്യണം. ഫസ്റ്റ് റൗണ്ടല്ലേ കഴിഞ്ഞുള്ളൂ, ഇനി എത്രയോ റൗണ്ടുകളാണ് ബാക്കിയുള്ളത് എന്ന് മനസ്സിൽ ഉറപ്പിച്ച് ഐശ്വര്യ അവിടെ നിന്ന് പോകുമ്പോൾ അവിടെ അരുന്ധതിയും മകളും ഇതിനെക്കുറിച്ച് തന്നെ ആലോചിച്ചു. രാത്രിയിൽ ഇക്കാര്യം ആലോചിച്ചുകൊണ്ട് ആകെ വിഷമിച്ചിരിക്കുകയാണ് അരുന്ധതിയും വിസ്മയും. റിയാലിറ്റി ഷോ കണ്ടതിന് ശേഷം ഇന്ന് ഇങ്ങനെയൊരു നേട്ടം ശ്യാമയ്ക്കുണ്ടായത് നമ്മുടെ കയ്യിൽ നിന്ന് പറ്റിയ പകപ്പിഴയാണ് എന്ന് അവർ പരസ്പരം കുറ്റപ്പെടുത്തുന്നു. നമ്മൾ കുറച്ചുകൂടി ഒന്ന് ശ്രദ്ധിക്കേണ്ടതായിരുന്നു. അവൾ ഒറ്റപ്പാട്ട് കൊണ്ട് കണ്ടില്ലേ അവളങ്ങ് ആളുകളുടെ മനസ്സ് കീഴടക്കിയത് എന്ന് പറയുമ്പോൾ വിസ്മയ പറഞ്ഞു, എന്നാലും അവളുടെ ഒരു യോഗം കണ്ടില്ലേ അമ്മേ, ആ ഒറ്റപ്പാട്ടിന് അവൾ ഫുൾ മാർക്ക് നേടിയില്ലേ അമ്മേ എന്നൊക്കെ അരുന്ധതിയോട് വളരെ വിഷമത്തോടെ വിസ്മയ അറിയിച്ചു. ഇതെല്ലാം കേട്ടതും അരുന്ധതി പറഞ്ഞു, മോളെ വിഷമിക്കാതെ, ഒരു ഒരു ഇതല്ലേ കഴിഞ്ഞുള്ളൂ, ഒറ്റ റൗണ്ട് കൊണ്ടൊന്നും ഒരു കാലത്തും അവൾ വിജയമാകാൻ പോകുന്നില്ല, മോള് വിഷമിക്കാതെ എന്നൊക്കെ പറഞ്ഞു. അപ്പോഴാണ് ഐശ്വര്യ അവിടേക്ക് വന്നത്. അവൾ ജയിക്കാൻ പാടില്ല, ഒരിക്കലും അവൾ ജയിക്കരുത്. അത് കേട്ട് അരുന്ധതിയും വിസ്മയും ഞെട്ടിലൂടെ നോക്കി. ഐശ്വര്യ അവിടെ വന്നെന്നത് അറിയാതെ അവർ സംസാരിച്ചെന്നുള്ള കാര്യം മനസ്സിലാക്കി വേഗം അരുന്ധതിയും വിസ്മയും ചാടി എന്നിട്ടു. ആഹാ, ഐശ്വര്യയോ എന്ന് ചോദിച്ചിട്ടും, അതെ, നിങ്ങളുടെ സംസാരമൊക്കെ ഞാൻ കേട്ടു. ആ ശ്യാമ, അവളൊരു കാരണവശാലും ഒരിക്കലും ഈ റിയാലിറ്റി ഷോയിൽ വിജയിക്കാൻ പാടില്ല. അത് എനിക്ക് കൂടി കിട്ടുന്ന വലിയൊരു തിരിച്ചടിയായിരിക്കും. അവൾക്ക് ആനന്ദ നിലയത്തിൽ വീണ്ടും സ്ഥാനം ഉറപ്പിക്കാനുള്ള ഒരവസരമാകും. അതുകൊണ്ട് തന്നെ അതിനെ ഏത് വിധേനയും തടയണം. അവൾ ഒരിക്കലും ഈ മ്യൂസിക് റിയാലിറ്റി ഷോയിൽ പങ്കെടുത്ത് വിജയിക്കരുത് എന്ന് പറഞ്ഞു. ഉടനെ അരുന്ധതി ചോദിച്ചു, അതിനെന്താ ഐശ്വര്യ ഒരു പോംവഴി, എന്ത് ചെയ്താലാ അങ്ങനെ നമുക്ക് അവളെ തോൽപ്പിക്കാൻ കഴിയുന്നത് എന്ന് അന്വേഷിച്ചതും ഉടനെ ഐശ്വര്യ പറഞ്ഞു, അതിനൊരേ ഒരു വഴിയേ ഉള്ളൂ അരുന്ധതി, അവളെ മാനസികമായി തകർത്തുക, അതാണ് വേണ്ടത്. അടുത്ത റിയാലിറ്റി ഷോയിലേക്ക്, അടുത്ത റൗണ്ടിലേക്ക് അവൾക്ക് ഒരിക്കലും ഈ റൗണ്ടിൽ പങ്കെടുത്തതുപോലെ വളരെ ഫ്രീ ആയി പങ്കെടുക്കാനുള്ള ഒരു അവസരം അവൾക്ക് കൊടുക്കരുത്. അവളെ മാനസികമായി തകർത്ത് കളയുന്ന രീതിയിൽ എന്തെങ്കിലും അവളുടെ ജീവിതത്തിൽ സംഭവിക്കണം. അതിനു വേണ്ടതാണ് നമ്മൾ കണ്ടെത്തേണ്ടത്. അവൾ മനസ്സ് തകർന്നാൽ പിന്നെ ഒരിക്കലും അവൾക്ക് ഇതുപോലെ പെർഫോം ചെയ്യാനാവില്ല. അതുകൊണ്ട് തന്നെ ഇത് നിങ്ങളെക്കാളേറെ എൻ്റെ കൂടി ആവശ്യമായി മാറിയിരിക്കുന്നു. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്, ഈ റിയാലിറ്റി ഷോയിൽ അവൾ വിജയിക്കരുത്. അവൾ വിജയിച്ചാൽ അത് നമുക്ക് എല്ലാവർക്കും തന്നെ തോൽവിയായി മാറും. അതിന് എന്താ വേണ്ടതെന്ന് വെച്ചാൽ നിങ്ങൾ ഉടനെ തന്നെ അതിന് വേണ്ട കാര്യങ്ങൾ ചെയ്യണമെന്ന് അരുന്ധതിയോടും വിസ്മയോടും ഐശ്വര്യ പറയുന്നു. അത് കേട്ടതും അരുന്ധതി പറഞ്ഞു, വിസ്മയ, ഐശ്വര്യ അതിനെന്താ ഒരു വഴിയുള്ളത്, അത് പറ എന്ന് പറഞ്ഞതും ഐശ്വര്യ വേഗം ചാടി എഴുന്നേൽക്കുന്നു.